ഹലോ ഹായ് ഡിയേഴ്സ്, വെൽക്കം ടു ജുവൽ ബേബീസ് വേൾഡ്. അപ്പോൾ ഇന്ന് നമ്മൾ ബജ്ജീസ് കോട്ടേജിലെ വീഡിയോയിലേക്ക് തന്നെ പോകുന്നത്. ഫസ്റ്റ് പാർട്ട് ഓൾറെഡി അപ്ലോഡ് ചെയ്തു, ഇതതിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. അപ്പോൾ ഇതിനകത്തും കൂടുതൽ വിശേഷങ്ങൾ വരുന്നുണ്ട്. ഫുൾ കാണുക, എന്നിട്ട് നമ്മളൊരു ഓഫറും കൂടെ തരുന്നുണ്ട്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ 5 ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിലേക്ക് അയക്കുകയാണെങ്കിൽ ഈ ബജ്ജീസ് കോട്ടേജിൽ നിങ്ങളെത്തുമ്പോൾ നിങ്ങൾക്ക് 10% ഡിസ്കൗണ്ട് തരുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് ഈവനിങ് ആവാൻ പോകുന്നേ ഉള്ളൂ. ഈവനിങ് ആകുമ്പോഴേക്കും നല്ല മഴക്കാറങ്ങ് വെച്ച് മഴ പെയ്തു തുടങ്ങിയിട്ട് നല്ല പെരുമഴയായിരുന്നു. പെരുമഴയൊക്കെ പെയ്തപ്പോൾ ചക്കരയും ചോക്കൂട്ടനും അവിടെയും എൻജോയ് ചെയ്തു. കുടയൊക്കെ പിടിച്ച് മഴയത്തേക്ക് ഇറങ്ങി കുറേ സമയം മഴയത്തൊക്കെ കളിച്ചു. പിന്നെ അവരെ കുളിപ്പിച്ച് ഞങ്ങളൊക്കെ കുളിച്ച് റെഡിയായി വന്നപ്പോഴേക്കും ഫുഡിൻ്റെ ഡിന്നറിൻ്റെ സമയമായി. അപ്പോൾ നമ്മുടെ ബഡ്ജീസ് കോട്ടേജിൻ്റെ ഫസ്റ്റ് പാർട്ട് എന്തായാലും കാണണം കേട്ടോ. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. എന്നിട്ട് വേണം നമ്മുടെ സെക്കൻഡ് പാർട്ട് കാണാനായിട്ട്. ഫുഡാണ് ഇവിടുത്തെ മെയിൻ സംഭവം എന്നാണ് പറഞ്ഞു കേട്ടോ. അതായത് ബുഫറ്റാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അൺലിമിറ്റഡ് ബുഫറ്റ് ഡിന്നർ കഴിക്കാം. ഇത് ആദ്യം തന്നെ സൂപ്പിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഹോട്ട് ആൻഡ് സോർ ചിക്കൻ സൂപ്പ് ഉണ്ട്, പിന്നെ വെജ് ഫ്രൈഡ് റൈസ് ഉണ്ട്. വെജ് ആളുകൾക്കുള്ളത് സ്പെഷ്യലാണ്. പിന്നെ ഇതാ വരുന്നത് എഗ്ഗ് നൂഡിൽസ് വരുന്നുണ്ട്. അപ്പോൾ നൂഡിൽസ് ആകുമ്പോൾ പിള്ളേരുടെ ഫേവറേറ്റ് ആണ്. അപ്പോൾ അതും അടിപൊളിയായിരുന്നു. പിന്നെ ചില്ലി ചിക്കനാണ്. ചില്ലി ചിക്കൻ ഇവിടെ ഗ്രേവിയാണ്. അപ്പോൾ അത് നമുക്ക് ചപ്പാത്തിയുടെ ഒക്കെ കൂടെ കഴിക്കാം. പിന്നെ ചിക്കനാണ്, ചിക്കൻ റോസ്റ്റാണ് വന്നിരിക്കുന്നത്. ഇതും കിടുവായിരുന്നു കേട്ടോ. എല്ലാം അടിപൊളിയായിരുന്നു. ഞങ്ങൾ കഴിച്ചു നോക്കിയപ്പോൾ സംഗതി സൂപ്പർ. പിന്നെ ഇതൊക്കെ ആവശ്യത്തിന് കട്ട് വെജിറ്റബിൾസ് ഉണ്ട്. പിന്നെ ചപ്പാത്തി, അതുപോലെ തന്നെ ബീഫ് ഫ്രൈ ഉണ്ട്. ബീഫ് ഫ്രൈ കിടുവായിരുന്നു കേട്ടോ. ഉഗ്രം ബീഫ് ഫ്രൈ ആയിരുന്നു. പിന്നെ നമുക്ക് ഗോബി മഞ്ചൂറിയൻ ഉണ്ട് വെജിറ്റേറിയൻകാർക്ക് സ്പെഷ്യലായിട്ട്. പിന്നെ വരുന്നത് നമ്മുടെ മിക്സ് വെജിറ്റബിൾ കറിയാണ്. ചപ്പാത്തിയുടെ ഒക്കെ കൂടെ ഇനി വെജിറ്റേറിയൻകാർക്ക് കഴിക്കാനായിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ കുറച്ച് സൂപ്പും പിന്നെ കുറച്ച് ചപ്പാത്തിയും കുറച്ച് നൂഡിൽസും പിന്നെ ബാക്കി എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ട് എടുത്തു. സംഗതി സൂപ്പറായിരുന്നു. ചക്കരിക്ക് ഇഷ്ടപ്പെട്ടു. ജോക്കുട്ടന് ഇഷ്ടപ്പെട്ടു. ജോക്കുട്ടൻ വീണ്ടും എടുക്കാൻ പോയിക്കുക. ബിൻചായനും ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും ഫുഡ് ഇഷ്ടപ്പെട്ടു കേട്ടോ. സംഗതി സൂപ്പറാണ്. അൺലിമിറ്റഡ് ഫുഡ് ആയതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ ഇതൊരു തുടക്കം മാത്രം എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇനി എന്തൊക്കെയാണ് അടുത്ത ദിവസങ്ങളിലും വരാനിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ചക്കര ചുമയുണ്ട്, എന്നിട്ട് ഐസ്ക്രീമൊക്കെ കഴിക്കുന്നുണ്ട്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് പറയാം. അത്രയും സൂപ്പറായിരുന്നു. ചുമയുള്ളവരും പനിയുള്ളവരും ഒക്കെ ഐസ്ക്രീം കഴിക്കുന്നുണ്ട്. എന്താവോ എന്തോ. അങ്ങനെ നമ്മൾ കുറച്ച് സമയം ഇനി ഇവിടെ ഇച്ചിരി നേരം ഇവിടെ ഇരുന്നു കേട്ടോ. ഇനി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ 2 കാതും നടക്കണം എന്നാണല്ലോ. അപ്പോൾ ഇച്ചിരി നേരം നടക്കുകയും ഒക്കെ ചെയ്തു. ഇവിടെ ഈ പറഞ്ഞ പോലെ പക്ഷികളുടെ നല്ല ശബ്ദമാണ്. തൊട്ടപ്പുറത്തൊക്കെ നിറയെ പക്ഷിക്കൂടുകളാണ്. അത് ഞാൻ രാവിലെ കാണിച്ചു തരാം. രാത്രിയാകുമ്പോൾ കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ ദിവസം കഴിഞ്ഞു. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നാളെ രാവിലത്തെ പ്രഭാതം പൊട്ടി വിടർന്നിരിക്കുകയാണ്. നല്ല മഞ്ഞ് കണ്ടോ, ജനലിൽ നല്ല മഞ്ഞ് കണ്ടോ. നല്ല തണുപ്പുണ്ടായിരുന്നു. കോതമംഗലം ഏരിയയൊക്കെ ആയതുകൊണ്ട് ചെറിയൊരു തണുപ്പുണ്ടല്ലോ. ഞങ്ങൾക്കാവുമ്പോൾ ഇച്ചിരി കൂടുതലായിരിക്കും. എറണാകുളത്ത് നിന്ന് വരുന്നവർക്ക് കോതമംഗലത്തെ തണുപ്പ് ഇച്ചിരി കൂടുതലായിരിക്കുമല്ലോ. അപ്പോൾ രാവിലെ ഒരു ചെറിയ മോർണിംഗ് വാക്കൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്നിരുന്നു. പക്ഷികളുടെ ശബ്ദവും ഒക്കെ ആയിട്ട് അടിപൊളി ഒരു മോർണിംഗ് ആയിരുന്നു കേട്ടോ. ചുറ്റും പക്ഷിക്കൂടുകൾ അപ്പോഴാണ് ശരിക്കും ഒന്ന് കണ്ടത്. രാത്രി ശരിക്കും കാണാൻ പറ്റിയില്ല. അപ്പോൾ പക്ഷിക്കൂടുകൾ കണ്ടപ്പോഴാണ് നിറയെ ലവ് ബേർഡ്സ്, പലതരത്തിലുള്ള പക്ഷികൾ. ചക്കരയ്ക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ചക്കര അതിൻ്റെ അടുത്ത് തന്നെയായിരുന്നു കേട്ടോ ലവ് ബേർഡ്സ്. ലവ് ബേർഡ്സ് മാത്രമല്ല കേട്ടോ, പ്രാവുകളും ഉണ്ട്. പ്രാവുകൾ മുൻവശത്ത് നമ്മൾ കയറി വരുന്നിടത്ത് ഉണ്ട്. പിന്നെ ഇവിടെ കുറേ പ്രാവുകളുണ്ട്.
ബഡ്ജീസ് കോട്ടേജിൽ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷികളുടെ ശബ്ദം കേട്ട് ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ് കേട്ടോ. രാവിലെയൊക്കെ ഇങ്ങനെ, അത് മാത്രമല്ല എപ്പോഴും ഇങ്ങനെ പക്ഷികളുടെ ശബ്ദമാണ് ഇവിടെ. നിറയെ ലവ് ബേർഡ്സ് ഉണ്ട്. ഇതിൻ്റെ ഇപ്പുറത്ത് വേറെ ടൈപ്പ് ലവ് ബേർഡ്സും വലിയൊരു പക്ഷിയുണ്ട്. ഇത് ഞാൻ കാണിച്ചു തരാം. അതിന് തൊട്ടിപ്പുറത്ത് തന്നെ ഒരു കുഞ്ഞു കുളമുണ്ട്. അതിനകത്ത് ടാങ്കിൽ നിറയെ ഫിഷ് ഉണ്ട് കേട്ടോ. വളർത്തുന്ന മീനാണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഇവിടെ ഫുഡിൻ്റെ ആവശ്യത്തിന് വേണ്ടി എടുക്കുന്നുണ്ടായിരിക്കും മീൻ. നിറയെ വളർത്തു മീനാണ്. അതിന് തൊട്ട് ചേർന്ന് തന്നെയാണ് വേറെ ടൈപ്പ് ലവ് ബേർഡ്സ് ഉണ്ട്. പിന്നെ ആ വലിയ ക്ലീന്ന് ഞാൻ പറഞ്ഞില്ല, അതിനെ കാണിച്ചു തരാം. ഈ പക്ഷിയുടെ പേര് ഞാൻ നെറ്റിൽ നോക്കി കണ്ടുപിടിച്ചു. ലേഡി ആംഹെസ്റ്റ് എന്നാണ് ഇതിൻ്റെ പേര്. ഒത്തിരി വെറൈറ്റികൾ നമ്മൾ അതിനകത്ത് നെറ്റിൽ നോക്കിയപ്പോൾ ഞാൻ കണ്ടു. ഇവിടെ ഒരെണ്ണേ ഉള്ളൂ, പക്ഷേ ഉള്ളത് തന്നെ നല്ല ഭംഗിയും കാണാനായിട്ട്. പല കളറിൽ എന്താ ഒരു രസം. ഗോൾഡനും റെഡും ബ്ലൂവും എല്ലാ കളറും ഉണ്ട്. ആ തലയുടെ ഇപ്പുറത്തായിട്ട് ഇങ്ങനെ ഒരു സ്കാർഫ് കെട്ടിയതുപോലെ ഇങ്ങനെ കിടക്കുവാണ്. അതാണ് അതിൻ്റെ ഏറ്റവും ഭംഗി കേട്ടോ. ഇതിനെ കണ്ട് കുറേ നേരം ഇവിടെ ഇരുന്നു. എനിക്കൊരു ഭംഗിയാണ് കാണാൻ. പിന്നെ ഈ കൂട്ടി തന്നെ നിറയെ ലവ് ബേർഡ്സും ഉണ്ട്. ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഒരു ചെറിയ സ്റ്റേജ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചെറിയ സ്റ്റേജ് പ്രോഗ്രാംസുകളോ അല്ലെങ്കിൽ ഫാമിലി മീറ്റൊക്കെ വരുമ്പോൾ എന്തെങ്കിലും ചെറിയ സ്റ്റേജ് പ്രോഗ്രാംസ് ഓപ്പൺ എയറിൽ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ അതിനും സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫുഡ് കഴിച്ച ബുഫറ്റിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയായിട്ടാണ് അത് സെറ്റ്. ചക്കരക്കുട്ടി താഴേക്ക് ഫ്രണ്ടിലേക്ക് ഓടി പോയിട്ടുണ്ട്. അപ്പോൾ ഞാനും ഇനി അങ്ങോട്ട് പോട്ടെ. അവിടെ നിന്ന് ജോക്കുട്ടൻ വിളിക്കുന്നുണ്ട്. അപ്പോൾ എന്തോ കാണിച്ചു കൊടുക്കാനായിട്ടാണ് വിളിക്കുന്നത്. അപ്പോൾ ഞാനും ചെന്ന് നോക്കട്ടെ അവിടെ എന്താണെന്ന്. അവിടെ ചെന്നപ്പോൾ ഇവിടെ വാത്തയൊക്കെ നിന്ന് കുളിക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ വാത്തയൊക്കെ ഇത് നോക്ക്, മലയണ്ണ പോകുന്നുണ്ടോ? മലയണ്ണ എന്തേ ചാടി ചാടി പോകുന്നു. കണ്ണുമയ്ക്കാതെ നോക്കിയിരിക്കണം, എന്നാലേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ മലയണ്ണാനെ ഞങ്ങളിത് ഇങ്ങനെ കണ്ടു കേട്ടോ. അവിടെ കരിക്കൊക്കെ അത് കടിച്ച് പറിച്ച് കുടിക്കുന്നുണ്ട് തെങ്ങിൻ്റെ മുകളിൽ. ശരിക്കും നമുക്ക് സ്യൂം ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ ഇവിടുത്തെ തെങ്ങിൽ കരിക്കൊക്കെ നോക്കിയപ്പോഴെല്ലാത്തിനും ഓരോ ഹോളാണ്. അപ്പോൾ ഈ വനപ്രദേശത്തോട് ചേർന്നിരിക്കുന്ന വീടുകളിൽ ഇതായിരിക്കും അവസ്ഥ. മലയണ്ണാനൊക്കെ വന്ന് ഇതുപോലെ കഴിക്കും. അതുപോലെ തൊട്ടിപ്പുറത്ത് തന്നെ വേഴാമ്പൽ വന്നിരുന്നു കേട്ടോ. വേഴാമ്പലിനെ ഈ പറഞ്ഞ പോലെ ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പോഴേക്കും പറഞ്ഞുപോയി, കാണാൻ പറ്റിയതായാലും. പിന്നെ ഇവിടെ നമ്മുടെ കൽഗം കുറേ നേരമായിട്ട് ഇങ്ങനെ ട്യൂൺ ചെയ്തുകൊണ്ട് നടക്കുന്നുണ്ട്. 2 പെട കൽഗങ്ങളുടെ പുറകെ നടക്കുന്ന കണ്ടോ. അതൊക്കെ ഒരു രസമുള്ള കാഴ്ചയായിരുന്നു. എന്തായാലും നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കാനും മറക്കണ്ട. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഉഗ്രൻ ഓഫറാണ് ഞാൻ തന്നിരിക്കുന്നത് കേട്ടോ. ഞങ്ങളുടെ ഓൺലൈൻ ഹോളിഡേയ്സ് വഴി നിങ്ങൾക്ക് ഈ പറയുന്ന ബഡ്ജീസ് ഹോട്ടലിൽ താമസിക്കാനായിട്ട് പോവുകയാണെങ്കിൽ 10% ഡിസ്കൗണ്ടാണ് തരാൻ പോകുന്നത്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് സിമ്പിളായിട്ട് ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന് 5 പേർക്ക് ഷെയർ ചെയ്യുക. 5 പേർക്ക് ഷെയർ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് അയച്ചാൽ മതി. എന്നിട്ട് നിങ്ങൾ ഈ കോട്ടേജിൽ പോകുമ്പോൾ നിങ്ങൾക്ക് 10% ഡിസ്കൗണ്ട് ഞങ്ങളുടെ വക തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ട് കഴിഞ്ഞപ്പോൾ ജോക്കുട്ടൻ സൈക്കിളൊക്കെ എടുത്തുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും വിശന്നു. ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയി കഴിഞ്ഞു. നല്ല കട്ട് ഫ്രൂട്ട്സ് ഉണ്ട്, പിന്നെ ഓംലെറ്റ് ഉണ്ട്, പിന്നെ വരുന്നത് പൂരിയാണ് കേട്ടോ. അപ്പോൾ പൂരിയൊക്കെ എല്ലാവർക്കും ഇഷ്ടമാവുന്ന ടൈപ്പാണല്ലോ. അപ്പോൾ കുട്ടികൾക്കും ഒക്കെ ആയിട്ട് പൂരി, പിന്നെ ഇടിയപ്പം ഉണ്ട്. പിന്നെ വരുന്നത് നല്ല വെജിറ്റബിൾ കറിയാണ് പൂരിയുടെ ഒപ്പം കഴിക്കാനായിട്ട് വരുന്നത്. പിന്നെ കടലക്കറി ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഒപ്പം തന്നെ, നമ്മുടെ പൂരിയുടെ ഒപ്പം തന്നെ കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് കടലക്കറിയും പൂരിയും പിന്നെ കുറച്ച് കട്ട് ഫ്രൂട്ട്സും പിന്നെ കുറച്ച് ഓംലെറ്റും എടുത്തിട്ടുണ്ട്. ചക്കരയും ജോക്കുട്ടനും ബ്രെഡും ജാമുമാണ് കഴിച്ചത്. അപ്പോൾ അവർക്കതാണ് ഏറ്റവും ഇഷ്ടം. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ബ്രേക്ക്ഫാസ്റ്റും. അപ്പോൾ ഇവിടുത്തെ ഫുഡ് എന്ന് പറയുന്നത് വെറുതെ അല്ലാന്ന് മനസ്സിലായി. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഉച്ചത്തെ ലഞ്ചും കൂടെ കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ഇവിടുന്ന് ഇറങ്ങാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫുഡ് കഴിക്കുന്ന സ്ഥലം. ഇവിടുത്തെ പെയിൻറ്റിങ്സ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പനമ്പിലാണ് ഈ പെയിൻറ്റ് ചെയ്തിരിക്കുന്നതൊക്കെ. അതുപോലെ ഇതിൻ്റെ തൊട്ടിപ്പുറത്തെല്ലാം തന്നെ എല്ലാം പക്ഷികളെ വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഇവിടെ എല്ലാം ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. അത് ആ കിച്ചൺ ഏരിയ ആണ്. അതെല്ലാം തന്നെ നല്ല ഭംഗിയായിട്ട് എല്ലാം പക്ഷികളുടെ വെച്ചിട്ടാണ്. ചിത്രങ്ങളാണെങ്കിലും ശരി, അവിടുത്തെ രൂപങ്ങളാണെങ്കിലും ശരി, എല്ലാം പക്ഷികൾ വെച്ചിട്ട്. ഇപ്പോഴത്തെ വശം കുറച്ചും കൂടെ ഡിഫറെൻ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. പനമ്പ് വെച്ചിട്ടാണ് അവിടെ ചെയ്തിരിക്കുന്നത്. ആ പനമ്പിലാണ് ഈ ഒരു ഡിസൈൻസും ഈ ഒരു നല്ല വർക്കെല്ലാം വരുന്നത്. അപ്പോൾ എന്തായാലും ആ വർക്കിൻ്റെ ഭംഗിയും കൂടെ ഒന്ന് മനോഹാരിതയും കൂടെ കാണിക്കാമെന്ന്. കുറേ നേരം TV കണ്ടു. പിന്നെ അപ്പയും മോളും കൂടി ഇങ്ങോട്ടേക്ക് ഇറങ്ങി. ഇവിടെ കുറച്ച് നേരം കളിക്കാൻ അവൾ വിളിച്ചുകൊണ്ട് പോയി. അപ്പോൾ ഞാനാണെങ്കിൽ ഇങ്ങനെ വീഡിയോ ഒക്കെ പിടിച്ചുകൊണ്ട് നടക്കുകയാണല്ലോ. അപ്പോൾ അവൾ അപ്പയും കൂട്ടിയാണ് ഇവിടെ പ്ലേ ഏരിയയിലേക്ക് പോകുന്നത്. ജോക്കുട്ടൻ ഇടയ്ക്ക് കുറച്ച് നേരം വിളിക്കുമ്പോൾ അങ്ങോട്ട് പോകുന്നുണ്ട്.
പിന്നെ എന്താ ഇവിടെ താറാവിൻ്റെയൊക്കെ പുറകെ കുറച്ച് സമയം നടന്നു കേട്ടോ. താറാവും വാത്തയുടെയും പാത്തയുടെയും ഒക്കെ. ആ കുതിര ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു, പക്ഷേ കുതിര ഇവിടെ ഉണ്ടായിരുന്നില്ല. നെക്സ്റ്റ് ടൈം വരുന്ന പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ കുറേ നേരെ ഇവിടെ താറാവിൻ്റെയൊക്കെ പുറകെ സമയം പോയത് അറിഞ്ഞില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ മൺകുടിലിൻ്റെ അവിടെയൊക്കെ നമുക്ക് കിടക്കാനൊക്കെ ആയിട്ട്, അതുപോലെ തന്നെ മൺകുടിലിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ പാർട്ട് 1 ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് തീർച്ചയായിട്ടും കാണണം കേട്ടോ. പിന്നെ ഇതിൻ്റെ തൊട്ടപ്പുറത്തേക്കായിട്ട് നമുക്ക് കിടക്കാനായിട്ടുള്ള നെറ്റ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് എല്ലാം അടിപൊളിയാണ്. അവിടെ നല്ല ഈ പറയുന്ന പോലെ പക്ഷികളുടെ ഒരു ശബ്ദവും ഈ ഒരു ഗ്രീനറിയൊക്കെ ആസ്വദിച്ച് കിടന്നു കഴിഞ്ഞാൽ മഴ വന്നതുകൊണ്ട് നമുക്ക് ക്യാമ്പ് ഫയർ ഏരിയയും ക്യാമ്പ് ഫയറും ഒക്കെ മിസ്സായിട്ടോ. പിന്നെ ഇതാ രാവിലെയാണ് ഇവിടെയൊക്കെ ഒന്ന് വന്ന് കണ്ടത്. അപ്പോൾ ക്യാമ്പ് ഫയറിൻ്റെ സ്ഥലത്തൊക്കെ ഇതാ നല്ല രസമുള്ളൊരു പ്ലേസ് ആയിരുന്നു. പക്ഷേ മഴ വന്നതുകൊണ്ട് ഇന്നലെ ക്യാമ്പ് ഫയർ ഒന്നും നടന്നില്ല. നമ്മൾ പറയുവാണെങ്കിൽ അവരതെല്ലാം സെറ്റ് ചെയ്ത് തരും. പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്ത് നമുക്ക് ഫോട്ടോ എടുക്കാനായിട്ടൊക്കെ ഉള്ളൊരു ഏരിയ ഉണ്ട് കേട്ടോ. ഇവിടെ ഫോട്ടോയും റീൽസും ഒക്കെ ഞങ്ങൾ എടുത്തു. അതെല്ലാം എന്താ പുറകെ വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ഇവിടെ കുറേ ഫലവൃക്ഷങ്ങളുണ്ട് കേട്ടോ. സപ്പോട്ടയുണ്ട്, അതുപോലെ തന്നെ വേറെ മുള്ളങ്കി, പിന്നെ ഞങ്ങൾ ഫസ്റ്റ് എപ്പിസോഡിൽ കാണിച്ചതുപോലെ ചതുരപ്പുളി, ഇങ്ങനെ കുറേ ഫ്രൂട്ട്സുകളുടെ മരങ്ങളും ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഒരു കുളിയുടെ സമയമാണെന്ന് തോന്നുന്നത്. അവൾ ഭയങ്കര കുളിസീനാണ് കേട്ടോ. ഇത് അവരുടെ കുളിസമയമാണ് എനിക്ക് തോന്നുന്നു. അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ കുറേ ഇതുപോലെ ചെറിയ ചെറിയ ടാങ്കുകളുണ്ട്. ഈ ടാങ്കിലെ വെള്ളത്തിലെല്ലാം താറാവ്, പാത്ത, വാത്ത എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവരുടെ കുളി നമുക്ക് കുറച്ചു നേരം കാണാം. പിന്നെ കുറേ നേരം ഇവിടെ മൺകുടിലിൻ്റെ സൈഡിലാണ് സ്പെൻഡ് ചെയ്തത്. അവിടെ ഈ പറഞ്ഞ പോലെ ഊഞ്ഞാലുകളും പിന്നെ കിടന്നാടാനും ഒക്കെ ഉള്ളത് കൊണ്ട് നല്ല രസമാണ്. ഈ പറഞ്ഞ വേഴാമ്പൽ മുതൽ സകലതിൻ്റെയും ശബ്ദം അവിടെ കേൾക്കാം. അപ്പോൾ കുറേ സമയം ഞങ്ങൾ അവിടെ ഇതുപോലെ കണ്ണടച്ച് കിടന്നാൽ മതി. എന്ത് രസമാണെന്നറിയോ, ഭയങ്കര കാമായിട്ടുള്ളത്. തൊട്ടപ്പുറത്തൊരു കോൺഫറൻസ് ഹാൾ ഉണ്ട് കേട്ടോ. അവിടെ ഒരു കോൺഫറൻസ് ഒക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ശബ്ദത്തിൻ്റെ പ്രശ്നമുണ്ട്, എന്നാലും നല്ല രസമാണ്. ഞാൻ ബിൻചാൻ്റെ അടുത്ത് കുറച്ച് നേരം ഒന്നും ഇവിടെ കിടക്ക് ബിൻചാന്ന് പറഞ്ഞപ്പോൾ ആദ്യം മടിയായിരുന്നു. പക്ഷേ കിടന്നു കഴിഞ്ഞ് ഞാൻ പിന്നെ 1 മണിക്കൂർ കഴിഞ്ഞ് വന്നപ്പോഴും ഇതുപോലെ കിടന്ന് ഇവിടെ ഇത് മൊബൈലൊക്കെ നോക്കി നല്ല സുഖമായിട്ട് ഇവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഉച്ചയായി. കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും ഉച്ചയായതുകൊണ്ട് ലഞ്ച് കഴിക്കാനായിട്ട് ഇങ്ങോട്ട് കയറി. ചോറുണ്ട്, അതുപോലെ തന്നെ ഉഗ്രൻ കപ്പയുണ്ട്. പിന്നെ കപ്പയുടെ ഉഗ്രൻ കോമ്പിനേഷനായിട്ടുള്ള കപ്പയും മീൻകറി, അടിപൊളി മുളകിട്ട മീൻകറി റെഡി ആയിട്ടുണ്ട്. പിന്നെ വരുന്നതാണ് ചിക്കൻ വരുന്നുണ്ട്. ചിക്കൻ റോസ്റ്റാണ്, അടിപൊളി ചിക്കൻ റോസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ബീഫ് ഫ്രൈ വരുന്നുണ്ട്. ഇവരുടെ ബീഫ് ഫ്രൈ എന്ന് പറഞ്ഞാൽ നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് അടിപൊളി ബീഫ് ഫ്രൈ ആയിരുന്നു. പിന്നെ അച്ചാറുകളുണ്ട്. പിന്നെ വരുന്നത് സാമ്പാർ വരുന്നുണ്ട്. വെജിറ്റേറിയൻകാർക്ക് വേണ്ടിയിട്ടാണ് സാമ്പാർ. പിന്നെ വരുന്നത് തോരൻ വരുന്നുണ്ട്, അവിയൽ വരുന്നുണ്ട്. പിന്നെ ഇതെല്ലാം തന്നെ അവിടെ കോൺഫറൻസിന് നടക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും കൂടെ ബുഫറ്റാണ്. പപ്പടം, മോരുകറിയല്ല, കാളൻ, അതെല്ലാം തന്നെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. എനിക്കെന്തോ നല്ല കപ്പ കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ കപ്പയെ എനിക്ക് കഴിക്കാൻ തോന്നിയുള്ളൂ. അതുകൊണ്ട് ഞാനും കപ്പയാണ് കേട്ടോ എടുത്തോളൂ. നമുക്ക് എന്ത് വേണമെങ്കിലും എടുക്കാമല്ലോ. അപ്പോൾ ഞാൻ കപ്പയും അതുപോലെ തന്നെ നല്ല മീൻകറിയും കുറച്ച് ബീഫും കുറച്ച് ചിക്കനും കൂടെ എടുത്തിട്ടുള്ളൂ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ അത് മാത്രമല്ല, കപ്പയും മീനും ഇങ്ങനെ കഴിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ഒരു വികാരമാണല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ കപ്പയും മീൻകറിയാണ് കഴിച്ചത്. ബിൻചാൻ ചോറൊക്കെ എടുത്ത്, ജോക്കുട്ടൻ പോയി ഇടയ്ക്ക് എന്തൊക്കെയോ അവിടുന്ന് എടുക്കുന്നുണ്ട്. പിന്നെ ഇതിനൊപ്പം തന്നെ നമുക്ക് പായസമുണ്ട്. അതായത് കോൺഫറൻസിന് വന്നിട്ടുള്ളവരുടെയൊക്കെ ആളുകളൊക്കെയാണ് കേട്ടോ. കുറേ ടീച്ചേഴ്സിൻ്റെ എന്തോ പ്രോഗ്രാമാണ് നടന്നത്. അപ്പോൾ ആ ഒരു ഹോളിൽ ഏകദേശം ഒരു 500ഓളം ആളുകൾക്ക് പങ്കെടുക്കാൻ പറ്റുന്നൊരു ഹോളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്കുള്ള ബുഫറ്റ് ലഞ്ചും ഇവിടെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ. ഫുഡിൻ്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ്, അടിപൊളി ടേസ്റ്റായിരുന്നു. കപ്പയും മീനും കിട്ടു, ബാക്കി എല്ലാ ഫുഡും അടിപൊളിയായിരുന്നു എന്നാണ് അവരെല്ലാം പറഞ്ഞത്. പിന്നെ നമ്മുടെ ചിക്കനും ബീഫും പറയാതെ വയ്യ. ബീഫ് നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വരട്ടിയത് കിട്ടുമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പാക്കേജിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം തന്നെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്പർ ഇട്ടേക്കാം. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി നിങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കിട്ടും. ഫുഡിൻ്റെ ഒപ്പം തന്നെ പായസം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല പായസമായിരുന്നു, സേമിയ പായസമായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ച് ഞങ്ങൾ പതിയെ ഇനി കുറച്ച് നേരം കഴിയുമ്പോൾ ഇറങ്ങണം. അപ്പോൾ അതിന് മുമ്പ് കുറച്ച് സമയം കൂടെ ഇവിടെ ഇരുന്ന് ആടിപ്പാടിയിട്ടൊക്കെയാണ് പോയത്. നല്ല രസമുള്ളൊരു പ്ലേസ്. തീർച്ചയായിട്ടും നിങ്ങളും ഫാമിലിയായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഗെറ്റ് ടുഗദർ അല്ലെങ്കിൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഫ്രണ്ട്സ് കൂട്ടായ്മകൾ അങ്ങനെയുള്ളവരൊക്കെ ഇഷ്ടംപോലെ ഇവിടെ വന്ന് ബുക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ വരാം. ഇവിടെ പാക്കേജ് ഡീറ്റെയിൽസ് ഒക്കെ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ വീണ്ടും നല്ല സൂപ്പർ വീഡിയോസുമായിട്ട് നമുക്ക് കാണാം. ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് കാണാൻ മറക്കണ്ട, ഇത് സെക്കൻഡ് പാർട്ട്. നിങ്ങൾക്കുള്ള 10% ഓഫറിൻ്റെ കാര്യവും മറക്കണ്ട, ഞാൻ ഇനി പറയണ്ടല്ലോ.
അപ്പോൾ ബഡ്ജീസ് കോട്ടേജിലെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇവിടുത്തെ മെയിൻ സംഭവം എന്ന് പറയുന്നത് ഫുഡ് തന്നെയാണ് കേട്ടോ. ഇവിടുത്തെ മെയിൻ സംഭവം നല്ല അടിപൊളി ബുഫറ്റ് ലഞ്ച്, അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ ഡിന്നർ ആണെങ്കിലും ശരി, അടിപൊളിയായിട്ടുള്ള ഫുഡ് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് നേരെ ഇങ്ങോട്ടേക്ക് വരാം, ബഡ്ജീസ് കോട്ടേജിലേക്ക്. പിന്നെ ഇവിടുത്തെ ഒരു ആംബിയൻസ്, കണ്ണടച്ചിരുന്ന ഫുൾ ഇങ്ങനെ നിറയെ പക്ഷികളുടെയൊക്കെ ശബ്ദമാണ്. ഇവിടെയൊക്കെ ഫുൾ പക്ഷികളുടെ ശബ്ദം ഞാനിങ്ങനെ ഒരു മിനിറ്റ് നേരം മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കേൾക്കാനായിട്ട് പറ്റും. പിന്നെ ആദ്യം കാണിച്ചോളൂ, നമ്മുടെ കോൺഫറൻസ് ഹാളിലൊക്കെ പ്രോഗ്രാംസുകൾ നടക്കുന്നുണ്ട്, അതിൻ്റെ ശബ്ദം കേൾക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. നമ്മുടെ ഇതുവരെ ഈ ചാനലിൽ കൂട്ടായിട്ട് വന്നില്ലെങ്കിൽ കൂടണം. കാരണം നിരവധി നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം. അപ്പോൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഫാമിലി ആയിട്ട് ഗെറ്റ് ടുഗദറിന് എല്ലാം പറ്റുന്ന ഒരു ഏരിയ തന്നെയാണ് ഇത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും നല്ല സൂപ്പർ വീഡിയോസുമായിട്ട് നമുക്ക് കാണാം. ബൈ.